അതിന് മുമ്പ് നമുക്ക് പരിചയമൊന്നുമില്ലല്ലോ. നീ ആരാ? ചൂടാവാതെ, എന്റെ പേര് അന്തോയ്. ഞാനൊരു എച്ച് ഐ വി വൈറസ് ആണ്. എച്ച് ഐ വിയോ? അതെ, മനുഷ്യന്റെ രോഗപ്രതിരോധ ശേഷിയെ പൂർണ്ണമായും നശിപ്പിക്കുന്ന ഒരു വൈറസ്. നീ ശരീരത്തിൽ കയറുമ്പോഴാണോ എയ്ഡ്സ് രോഗം ഉണ്ടാകുന്നത്? എയ്ഡ്സ് ഒരു രോഗമല്ല, അവസ്ഥയാണ്. ഞാൻ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ പ്രതിരോധ ശേഷി നഷ്ടപ്പെട്ട് പലവിധ രോഗങ്ങൾക്ക് അടിമപ്പെടുന്ന അവസ്ഥ. ആകെ കൺഫ്യൂഷൻ ആയല്ലോ. അപ്പാ, നിന്റെ കൺഫ്യൂഷന്റെ കാരണം ഞാൻ പറയാം. എച്ച് ഐ വി എന്താണെന്നും എയ്ഡ്സ് എന്താണെന്നും നിനക്ക് വേർതിരിച്ച് മനസ്സിലായിട്ടില്ല, അതല്ലേ കാര്യം? അതെ, അത് തന്നെ. തൽക്കാലം എച്ച് ഐ വി ഒരു വൈറസ് ആണെന്നും ആ വൈറസിനാൽ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് എയ്ഡ്സ് എന്നും മനസ്സിലാക്കുക, അല്ലേ അന്തോയ്? ഈ ഭദ്രചട്ടം അപകടമാണ്. വിനയാണ്. എന്താ അപകടം? എന്തോ വിന? അപകടം, എനിക്ക് കയറിക്കൂടാൻ അവസരം ഒരുക്കൽ. വിന എയ്ഡ്സും അന്തോ കുന്തമില്ലാതെ അന്തോ എന്തൊക്കെയോ പറയുന്നു. അപകടകരമായ ലൈംഗിക ബന്ധങ്ങളിലൂടെയാണ് ഞാൻ പ്രവേശിക്കുന്നത്. എച്ച് ഐ വി ബാധിതർ ഉപയോഗിച്ച സൂചി, സിറിഞ്ച് എന്നിവ അണുവിമുക്തമാക്കാതെ ഉപയോഗിക്കുന്നതിലൂടെയും അണുബാധിതന്റെ രക്തം സ്വീകരിക്കുന്നതിലൂടെയും ഞാൻ ശരീരത്തിൽ കയറിയിരിക്കും. പിന്നെ അതുകൂടാതെ അണുബാധിതരായ അമ്മമാരിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് പകരാനും സാധ്യതയുണ്ട്. ഡോണ്ട് ഫോർഗെറ്റ് ഇറ്റ്. ഈ കാര്യങ്ങൾ ഒരിക്കലും മറക്കരുത്. ഇത് അന്തോയ്ക്കുള്ള പിറന്നാൾ സമ്മാനം. ഇന്നല്ലേ ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. വാട്ട് നോൺസെൻസ്! എനിക്ക് നിങ്ങളെ കുറിച്ച് ലജ്ജ തോന്നുന്നു. ഈ ദിനം എന്റെ ജന്മദിനമല്ല. എച്ച് ഐ വി ബാധിതരോടുള്ള സഹാനുഭൂതിയും പിന്തുണയും പ്രതീക്ഷയും നൽകുന്നതിനും ആ സന്ദേശം ലോകത്തെ അറിയിക്കുന്നതിനും വേണ്ടിയാണ് ഈ ദിനം. ഏത് സന്ദേശം? സ്റ്റോപ്പ് എയ്ഡ്സ്, കീപ് പ്രോമിസ്. അതായത് എയ്ഡ്സിനെ തടയുക, പ്രതിജ്ഞ പാലിക്കുക. ഇതാണ് ഈ വർഷത്തെ സന്ദേശം. അതിന് ഞങ്ങൾ ഒരു പ്രതിജ്ഞയും എടുത്തിട്ടില്ലല്ലോ. ഇല്ലെന്നോ? എയ്ഡ്സിനെതിരായി പല പ്രതിജ്ഞകളും നിങ്ങൾ എടുത്തിരുന്നു, പക്ഷേ ഒന്നും പാലിച്ചില്ല. ഒന്നോർത്തോളൂ, നിങ്ങളുടെ ശരീരത്തിൽ നുഴഞ്ഞു കയറുക എന്നത് എന്റെ ലക്ഷ്യമാണ്. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാതെ എന്നെ അകറ്റി നിർത്തേണ്ടത് നിങ്ങളുടെ കടമയും. അണ്ടർസ്റ്റാൻഡ്? മനസ്സിലായി.